ഹലോ ഫ്രണ്ട്സ്, റിഫു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടൊരു സ്നാക്സ് ആണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്കിതിന് ആവശ്യമായ സാധനങ്ങൾ നോക്കാം. ഞാനിവിടെ 5 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ, ഒരു മുട്ട, ആവശ്യത്തിന് പഞ്ചസാരയും. ഇനി നമുക്കിതൊരു ജാറിലിട്ട് ബ്രെഡ് നല്ലവണ്ണത്തിൽ നിന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം ഞാൻ പൊടിച്ചെടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. പിന്നെ നമുക്ക് നല്ല വെള്ളത്തിൽ നിന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, എല്ലായിടത്തും നിന്ന് ആവാൻ വേണ്ടി. ഇനി നമുക്കിതിലേക്കൊന്ന് മുട്ട ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ, അപ്പോൾ ഒരു മുട്ടയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് നല്ല വെള്ളത്തിൽ നിന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ടൊക്കെ നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ഒരു ബോളാക്കി എടുക്കാം. അതേമാതിരി നമുക്ക് എല്ലാതൊന്ന് ആക്കിയെടുക്കാം. ഇപ്പം ഞാൻ എല്ലാതും ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ എണ്ണ പാർന്ന് ഞാനിവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഓരോന്നായി ചേർക്കാം. അപ്പം ഇതിലേക്ക് ഞാൻ ഓരോന്നായി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗം ഇത് നല്ലൊരു ഇതായിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ല രീതിയിലായിട്ടുണ്ട്, നല്ല കറുമുറുകണായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയായ സാധനമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.